ഹലോ, നമസ്കാരം. നിങ്ങൾ എന്നെ രുചി വിസ്മയത്തിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇപ്പോൾ കാണുന്നുണ്ടാവുക. കാരണം ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്. ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങളെ. എൻ്റെ പേര് ഹരി, ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്യാണ്. ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മസ്കറ്റിലാണ്, IHE ഗ്രൂപ്പിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മളെല്ലാവരും കണ്ടിടവും എല്ലാവരും കുക്കറി ചെയ്യുന്നതും ഓരോ ഫുഡ് ഉണ്ടാക്കണം. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യണത് ഒരു ഡിഫറൻറ്റ് സ്റ്റൈലാണ്. കാരണം നമ്മൾ ചിക്കനെ ഒരു പീസാക്കിയിട്ട് എത്ര പീസാക്കാൻ പറ്റും, അതിൻ്റെ ഡിഫറൻറ്റ് കട്ട്സ്, ഈ വക കാര്യങ്ങൾ സാധാരണ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എപ്പോഴും ഒരു കറി ഉണ്ടാക്കുക, അതിൻ്റെ കറി. പക്ഷേ നമ്മളൊരു ഹോട്ടലിലോ എവിടെ പോകുമ്പോഴും മാർക്കറ്റ്സിൽ ബോൺലെസ്, ഡീ ബോൺ, അത് നമ്മളെങ്ങനെ ചെയ്യാമെന്ന് നമുക്കിന്ന് ഞാൻ ഫസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നിട്ട് ഒരു ഡിഷ് ഞാൻ ഉണ്ടാക്കാം. നമുക്കൊരു ചിക്കൻ ഡ്രം സ്റ്റിക്ക്, ഇറ്റ്സ് എ ഫേമസ് ഡിലീഷ്യസ് ഡിഷാണ്. അപ്പോൾ നമുക്ക് ഡ്രം സ്റ്റിക്കായിട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മുടെ കോഴിക്കാല് നമ്മൾ പൊരിക്കണമെന്ന് പറഞ്ഞ പോലെ ഇതൊരു വേറെ സ്റ്റൈലിൽ ഞാൻ അത് ചെയ്യാണ്. അതിൻ്റെ സ്വീറ്റ് ആൻഡ് ഒരു സ്പൈസി സോസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിന്ന് ആദ്യത്തെ എപ്പിസോഡ് ഇങ്ങനൊരു തുടക്കം നോക്കാം. ഫസ്റ്റ് നമ്മൾ ചിക്കനെ എടുത്തു കഴിഞ്ഞാൽ ഈ പാർട്ടാണ് നമ്മുടെ ചിക്കൻ്റെ ബ്രസ്റ്റ് എന്ന് പറയുന്ന പാർട്ട്. ഇതാണ് ചിക്കൻ്റെ ബ്രസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വീട്ടിലിപ്പോൾ ഒരാൾ വന്ന് നമുക്ക് ബോൺലെസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ നൈഫ് കൊണ്ട് ഈ ബോണിൻ്റെ സൈഡായിട്ട് ഫസ്റ്റ്, നൈഫ് ഓൾവേസ് ഷാർപ്പായിരിക്കണം എപ്പോഴും ബോൺലെസ് ചെയ്യുമ്പോൾ. ആ എല്ലിനോട് ചേർന്ന് വന്ന് നമ്മൾ ഇവിടെ ഒരു ബോണുണ്ട്, അതിൽ നമ്മൾ ഈ ജോയിൻറ്റ് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ഒരു ബ്രസ്റ്റ്. അതേപോലെ തന്നെ ഈ സൈഡിലെ ബോണും നമ്മളിങ്ങനെ ചേർത്ത് വന്ന് ഈ ജോയിൻറ്റ് ബോണിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ സെയിം ബ്രഷിനെ നമ്മൾ ഡീബോൺ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ പാർട്സ്, ഇതാണ് നമ്മുടെ ചിക്കൻ വിങ്സ്. ഹോട്ടൽസിൽ യൂസ് ചെയ്തതിനെ ബാർബിക്യൂ ചിക്കൻ വിങ്സ്, അങ്ങനെ നമുക്ക് ഏത് വെറൈറ്റി ഡിഷസ് വേണമെങ്കിൽ ഇതിലുണ്ടാക്കാം. പിന്നെ ഇത് നമുക്ക് ചിക്കൻ ലോലിപോപ്പ്. ഈ സാധനം നമ്മളിത് ഇങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് ഈ പാർട്ടിൽ നമുക്ക് ലോലിപോപ്പ് ഉണ്ടാകാം. ഇവിടെ നമ്മൾ ജസ്റ്റ് ഇതിനെ ഇങ്ങനെയും ബോണിനെ ഇങ്ങനെ മുകളിലേക്കാക്കി, അപ്പോൾ രണ്ട് ബോൺ ഇവിടെ വരുമ്പോൾ ഒരെണ്ണത്തിനെ നമ്മൾ എടുക്കുക. ഇത് നമ്മുടെ ചിക്കൻ വിങ്സ്. ഇനി നമ്മുടെ ലെഗ് പാർട്സും അതേപോലെ തന്നെ സെയിം. ഇതിനെ ഡീബോൺ ചെയ്യാം, പക്ഷെ നമ്മൾ നമ്മുടെ ഡിഷ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഡ്രം സ്റ്റിക്ക് ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനിപ്പോൾ ഡീബോൺ ചെയ്യണില്ല. നമ്മൾ ബോണിൽ തന്നെ എടുക്കണം. ഇപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഈ ഡ്രം സ്റ്റിക്ക് എന്ന് പറയണത് ഒന്നുമല്ല, സെയിം നമ്മുടെ കോഴിക്കാലെന്ന് പറയില്ല വീട്ടിൽ, ആ സാധനമാണ് ഈ ഡ്രം സ്റ്റിക്ക്. അതിൻ്റെ പേരൊക്കെ പറയണമെന്നുള്ളൂ. ഇത് ഡ്രം സ്റ്റിക്ക്, നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ട് വീട്ടിൽ കൊടുക്കണ സെയിം സാധനം. ഇതിപ്പോൾ നമ്മുടെ ഡീബോൺ ചെയ്ത ചിക്കൻ്റെ, ഇത് നമുക്ക് സൂപ്പ് ഈ കാര്യങ്ങൾക്ക് സ്റ്റോക്കിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഹോട്ടൽസിലൊക്കെ നമ്മൾ ഇതിനെ വെള്ളത്തിലേക്ക് ഇട്ട് അങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ആ സ്റ്റോക്കാണ് നമ്മൾ സൂപ്പ് കാര്യങ്ങൾക്ക് ഈ സാധനങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണതിലാണ്. ഇത് നമ്മുടെ നോർമൽ കട്സ് കറി എന്ത് വേണമെങ്കിൽ. അപ്പോൾ ഒന്നും നമുക്കിതിലിപ്പോൾ വേസ്റ്റില്ല. ഒരു ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ പാർട്സായി. ഇപ്പോൾ രണ്ട് ലെഗ്സ് ആൻഡ് ഇത് സുപ്രീം എന്ന് പറയും, ചിക്കൻ്റെ ബ്രസ്റ്റിൻ്റെ മിഡിൽ പാർട്സ്. അതായത് നിങ്ങൾ ബീഫിൻ്റെ ഏറ്റവും സോഫ്റ്റ് പാർട്ട് കണ്ടിട്ടുണ്ടാവും, ടെൻഡർ ലൈൻ, ഏറ്റവും ഉള്ളിലെ മീറ്റ്, അതാണ് ഏറ്റവും സോഫ്റ്റ് ആയിരിക്കുന്നത്. കാരണം അവിടെ മസിൽസ് ഇല്ല, ഏറ്റവും ഉള്ളിലാണ് ആ മീറ്റ്. അപ്പോൾ ആ മീറ്റ് ഭയങ്കര സോഫ്റ്റ്. അതേപോലെയാണ് ഈ സാധനം ചിക്കൻ്റെ സുപ്രീം എന്ന് പറയും. നമ്മൾ ഇതുകൊണ്ട് ജപ്പനീസിലെ ചിക്കൻ സാത്തേ എന്ന് പറഞ്ഞൊരു ഡിഷ് ഉണ്ടാക്കും. സാധാരണ സ്കിന്ന് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മുടെ നാട്ടിലധികം സ്കിന്ന് യൂസ് ചെയ്യില്ല, പക്ഷേ സ്കിന്നിലാണ് നമ്മൾ ഇന്ന് നമ്മൾ പുറത്തെല്ലായിടത്തും യൂസ് ചെയ്യണത്, ഫുൾ സ്കിന്നിലാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് തുടങ്ങുന്നത് നമ്മുടെ ഡിഷ് ചിക്കൻ ഡ്രം സ്റ്റിക്കിലാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ ഡ്രം സ്റ്റിക്ക് ആദ്യം നമുക്കിതിനൊന്ന് ലൈൻ ഇടാം.
എന്നിട്ട് നമുക്ക് ചിക്കനെ മാരിനേഷനിൽ കൊടുക്കാം. ലൈൻ ഇട്ടാലേ നമുക്ക് ചിക്കൻ പെട്ടെന്ന് വേവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഫ്രൈ ചെയ്യുമ്പോൾ ടൈം കുറച്ചെടുക്കും. അതിനാണ് ഞാൻ കുറച്ച് ലൈൻ ഇടുന്നത്. ലൈൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്കിൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം സ്കിന്ന് വേണ്ടവർക്ക് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് യൂസ് ചെയ്യണ്ട. കാരണം സ്കിൻ ആണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ജ്യൂസി ടൈപ്പൊക്കെ കിട്ടണമെങ്കിൽ സ്കിന്ന് വേണം. പക്ഷേ നമ്മുടെ നാട്ടിൽ സ്കിൻ അങ്ങനെ സാധാരണയായിട്ട് യൂസ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോള് ചിലവർക്ക് ഇഷ്ടമല്ല കാണുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ മെജോറിറ്റി സ്കിന്നാണ് ചിക്കൻ്റെ ഏറ്റവും ടേസ്റ്റി പാർട്ടും എല്ലാം. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ്റെ മാരിനേഷൻ പാർട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ആൻഡ് സ്പൈസി ചിക്കൻ ഡ്രം സ്റ്റിക്ക് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. ഇത് വെരി ഡിലീഷ്യസ് ഡിഷാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. നമ്മൾ എപ്പോൾ ഉണ്ടാക്കിയാലും ആൾക്കാർക്കെല്ലാം കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ലുക്കും എല്ലാം അങ്ങനത്തെ ഒരു ഡിഷാണ്. കാരണം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വീറ്റ് ആൻഡ് സ്പൈസി ചിക്കൻ ഡ്രം സ്റ്റിക്ക് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ആദ്യം നിങ്ങളെ അങ്ങനെ പരിചയപ്പെടുത്താം. ചില്ലി പൗഡർ, ബ്ലാക്ക് പെപ്പർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കോൺഫ്ലവർ, സാൾട്ട്, ഷുഗർ, ലെമൺ, ചില്ലി ഫ്ലേക്സ് ആൻഡ് ചില്ലി സോസ്, ടൊമാറ്റോ സോസ്. ഇതാണ് നമ്മുടെ ഡ്രം സ്റ്റിക്കിൻ്റെ ഫുൾ ഇൻഗ്രീഡിയൻറ്റ്സ് വിത്ത് സോസ് ആൻഡ് മാരിനേഷൻ. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഡിഷ് അടിപൊളിയായിട്ട് നമുക്ക് തരാൻ കഴിയും. അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ മാരിനേഷൻ തുടങ്ങാൻ പോകണം. ആദ്യം നമ്മൾ സാൾട്ട്, അത് കഴിഞ്ഞാൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇനി അടുത്ത് നമ്മുടെ ചില്ലി പൗഡർ, കാശ്മീരി ചില്ലിയാണ് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നത്. അടുത്ത് നമ്മുടെ ബ്ലാക്ക് പെപ്പർ ആൻഡ് ലെമൺ, ഒരു ഹാഫ് ലെമൺ. ഇതിപ്പോൾ നാല് പീസ് അല്ലേ ഉള്ളൂ, അപ്പം ഞാനൊരു ഹാഫ് ലെമൺ ആണ് ഇപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ നന്നായിട്ട് എല്ലാ സൈഡിലും, ചിക്കൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ട് കൈകൊണ്ട് തന്നെ ചെയ്യാണ് നല്ലത്. അപ്പോൾ ശരിക്ക് എല്ലാ സൈഡിലും പിടിക്കും. എത്ര മണിക്കൂർ വയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലത്. സമയമൊന്നും ഇല്ലെങ്കിൽ മിനിമം നമ്മളൊരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ മാരിനേഷൻ പെർഫെക്റ്റ് ആയിരിക്കുക. അപ്പോൾ ഞാൻ ഇനി ഫ്രിഡ്ജിലേക്ക് ആക്കാൻ പോവാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സോസ് നമുക്ക് ഉണ്ടാക്കാം. സ്വീറ്റ് ആൻഡ് സ്പൈസി സോസ് ചിക്കൻ ഡ്രം സ്റ്റിക്കിൻ്റെ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ആദ്യം കുറച്ച് ഓയിൽ, അതെന്തെങ്കിലും കോൺ ഓയിലോ നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. കുറച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഫസ്റ്റ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തൊരു കുറച്ച് നേരം ഒരു ജസ്റ്റ് ഒന്ന് ആ പച്ചപ്പൊന്ന് മാറണ വരെ നമ്മൾ ഒനിയനും സാധാ കറിയൊക്കെ ഉണ്ടാക്കണം. ജസ്റ്റ് ആ പച്ചപ്പൊന്ന് മാറണ വരെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധ ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് ഷുഗർ, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്. പിന്നെ കുറച്ച് ചില്ലി സോസ്. ഇതിനെ ഒന്ന് മൂന്നാല് മാക്സിമം 5 മിനിറ്റ്, അതിനുള്ളിൽ സിമ്പിൾ സോസാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് സോയ സോസ് ആഡ് ചെയ്യാം, പക്ഷെ ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. നമ്മളിത് നമ്മുടെ സോസ് നല്ല തിക്കായിട്ട് കറച്ച് ടെക്സ്ചറിൽ വരും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ടെക്സ്ചറ്. കുറച്ച് ചില്ലി ഫ്ലേക്സ്,
കാരണം എനിക്ക് സ്പൈസി എനിക്കിഷ്ടമാണ്. കാരണം സ്പൈസിയും സ്വീറ്റുമാണ് ഇതിൻ്റെ ഫ്ലേവർ വരുന്നത്. അതിന് കുറച്ച് പെപ്പറും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ സ്പൈസിയും ആ സ്വീറ്റും കൂടി ചിക്കനിൽ വരുമ്പോൾ അത് നമുക്ക് പോരി സാധനമാണ്. നമുക്ക് പറഞ്ഞാൽ അത് കഴിക്കുമ്പോഴറിയോ. അപ്പോൾ നമ്മുടെ സോസ് ഓക്കെ ഡൺ. നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ചിക്കനെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. അതിന് നമ്മൾ ആദ്യം ഓയിലിൽ നമുക്ക് ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നല്ല ഒരു നല്ല ഹീറ്റ് വേണം. നമ്മൾ ഫസ്റ്റ് ചിക്കനെ ഇടുമ്പോൾ അതിന് ശേഷം നമുക്ക് സ്ലോലി സ്ലോലി സ്ലോ കുക്കിങ്ങിൽ ഇത് വേണം. നമ്മൾ എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ നമുക്കെടുത്ത് നമ്മുടെ കോൺഫ്ലവറിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരുന്ന സോസിൽ ഒന്നും കൂടി സോസിനെ ഹീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ ചിക്കൻ സ്വീറ്റ് ആൻഡ് സ്പൈസി ഡ്രം സ്റ്റിക്ക് റെഡി. അപ്പോൾ നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇവിടെ കറക്റ്റ് നല്ല ടെക്സ്ചറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതിന് ജസ്റ്റ് കോട്ടിങ് കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഫ്ലവറിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ രണ്ട് കോട്ടിങ് എന്നിട്ട് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കണം. കാരണം ഈ കൂടുതൽ വന്ന ഈ കോട്ടിങ് അധികം ആവാൻ പാടില്ല. ജസ്റ്റ് ഒരു കോട്ടിങ് എന്നിട്ട് നമ്മൾ ഓയിലിലേക്ക് എല്ലാ പീസും അതേപോലെ തന്നെ ജസ്റ്റ് ഒരു കോട്ടിങ്. നമ്മൾ ഇടുമ്പോൾ നല്ല ഹീറ്റിൽ വേണം ഇടാൻ. എന്നിട്ട് സ്ലോ ഫ്ലെയിമിൽ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യാം. കാരണം സ്ലോ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് മെത്തേഡുകളുണ്ട്. കാരണം നോർമലി ഇത് ചില സ്ഥലങ്ങളിലും ചിലവരും ചില ഹോട്ടൽസും ഒക്കെ നമ്മൾ ബോയിൽ ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യും എന്നിട്ട് ഇതേ മെത്തേഡ് ഫോളോ ചെയ്യും. പക്ഷെ നമ്മൾ ചെയ്യണത് ഡയറക്റ്റാണ്. ഇപ്പോൾ ഞാൻ ചെയ്യണം കാരണം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി നമ്മൾ തീ ഫയർ ഒന്ന് സ്ലിം ആക്കി കൊടുക്കുക. ഇനി സ്ലോ ഫ്ലെയിമിൽ മാക്സിമം 15-20 മിനിറ്റ്സ് നമ്മുടെ ചിക്കൻ റെഡിയും. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പെട്ടെന്ന് ഇതിനെ മറിച്ചിടാൻ പാടില്ല. ഒരു 2-3 മിനിറ്റ് ശേഷം മാത്രമേ ഈ ചിക്കനെ മറിച്ചിടരുത്. സഡൻലി നമ്മൾ മറിച്ചിടുകയാണല്ലോ. കാരണം ഈ ചിക്കൻ്റെ കംപ്ലീറ്റ് നമ്മളിപ്പോൾ ഈ കോൺഫ്ലവർ ഇതെല്ലാം ചിലപ്പോൾ ഇളകി പോകും. അപ്പോൾ കുറച്ച് നേരം ടൈം കൊടുക്കുക. ഒരു സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ക്രിസ്പി വരണ വരെ. ഇതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ഡ്രം സ്റ്റിക്ക് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഡ്രം സ്റ്റിക്ക് തന്നെ സെയിം മെത്തേഡ് തന്നെ. പക്ഷേ നമ്മൾ ജസ്റ്റ് ബാറ്റർ നമ്മൾ ഇട്ടതിന് പകരം കുറച്ച് മൈദ അണ്ട കോൺഫ്ലവർ എല്ലാം കൂടി ചില്ലിയും ഇട്ട് ബാറ്റർ അടിച്ച് നമ്മുടെ സോസ് ഇത് തന്നെ വേണമെങ്കിൽ നമ്മുടെ ചിക്കൻ ഡ്രം സ്റ്റിക്കിന് വേണമെങ്കിൽ ഇത് സെയിം സോസ് തന്നെ യൂസ് ചെയ്യാം. അത് ബാറ്ററിൽ ഫ്രൈ ചെയ്യുക. പിന്നെ നമ്മൾ സോസ് ആഡ് ചെയ്യുക. ചിക്കൻ ഡ്രം സ്റ്റിക്കായി ഗാർണിഷിൽ കുറച്ച് ഇനി നമ്മുടെ ചിക്കനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡ് കഴിഞ്ഞിട്ട് ഇനി ഒരു 15-20 മിനിറ്റ് സ്ലോ, കാരണം ചിക്കൻ്റെ ഉള്ളിലെല്ലാം കറക്റ്റ് വേവാവുന്ന വരെ ഒരു 15 മിനിറ്റ്. ഇതിപ്പോൾ ഒരു 150-160 ഡിഗ്രി ഒരു 50 മിനിറ്റ്സ് ഇനഫാണ് നമ്മുടെ ചിക്കൻ വേറെ. ഇപ്പോൾ നിങ്ങൾ ഓവനിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഹോട്ടൽസിൽ നമ്മൾ ഓവനിൽ വയ്ക്കും. ഒരു 175 കോമ്പി ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് 6 മിനിറ്റിൽ നമ്മുടെ വലിയ പീസസ് ചിക്കൻ ഇതൊക്കെ 4 മിനിറ്റ് കൊണ്ട് 180-185 നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. ഹോട്ടൽസിലൊക്കെ മോസ്റ്റ്ലി അങ്ങനെയാണ് ചെയ്യുക. നമ്മൾ പക്ഷേ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഓയിൽ ഫ്രൈ ചെയ്ത് കറക്റ്റ് നമ്മൾ ചെയ്യുമ്പോഴതിൻ്റെ യഥാർത്ഥ ടേസ്റ്റും ടെക്സ്റ്ററും കിട്ടുക. ഇപ്പോൾ ഓവനിലോ മൈക്രോവേവിലോ നമ്മൾ ഇത് സാധനം വെച്ച് കഴിഞ്ഞാണല്ലോ നമുക്ക് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. എപ്പോഴും നമ്മൾ കറക്റ്റ് വേയിൽ പോകുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ടേസ്റ്റും ആ ജ്യൂസിനെസ്സും എല്ലാം കിട്ടുള്ളൂ. പിന്നെ ഓവർ നമ്മൾ ഡ്രൈ ആയിട്ട് കുക്ക് ചെയ്യാനും പാടില്ല. ചിലവർ നല്ല ഡ്രൈ ആയിട്ട് ചിക്കനെ കുക്ക് ചെയ്യും ഭയങ്കര അതും. കാരണം ചിക്കൻ കുക്ക് എന്ന് പറഞ്ഞാൽ ഒരു എപ്പോഴും നമ്മുടെ ഒരു മീഡിയം ആൻഡ് വെൽ ഡൺ ജസ്റ്റ് ഒരു ജ്യൂസിനെസ് എപ്പോഴും ഉള്ളി വേണം. നമ്മൾ തോടും നമ്മുടെ സ്റ്റേക്ക് കൊണ്ട് ഡ്രൈ ആയി കഴിഞ്ഞാണല്ലോ സെയിം അതിൻ്റെ ജ്യൂസ് മുഴുവൻ പോയി കഴിഞ്ഞ്
എല്ലാവരും പറയും ചിക്കൻ ഡ്രൈ ഫ്രൈ ഫിഷ്, അത് നമ്മൾ ശരിക്കും കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചണ്ടിയാണ് കഴിക്കുന്നത്, ഈ ഡ്രൈ നമ്മൾ ഈ കഴിക്കണമൊക്കെ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ആ കറക്റ്റ് ജ്യൂസിന്, പക്ഷേ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ പലയിടത്ത് പോകുമ്പോഴും ചിക്കൻ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, പക്ഷെ നമ്മൾ പുറത്ത് നമ്മൾ എവിടെ പോയാലും ആ കഴിക്കുമ്പോഴതിൻ്റെ രുചി മനസ്സിലാവണം. ചിക്കൻ്റെ കുക്കിംഗ് നമ്മളൊരു കോമ്പറ്റീഷൻ പോയി കഴിഞ്ഞാലും ഫസ്റ്റ് നോക്കുക ചിക്കൻ്റെ കുക്കിങ്ങാണ്, നിങ്ങൾ എങ്ങനെ കുക്ക് ചെയ്തു. ഇഫ് ഓവറായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓൺ ദ സ്പോട്ട് നമ്മൾ ഔട്ടാണ്. പക്ഷേ നമ്മുടെ നാട്ടിലാണ് ഇതേപോലെ ബീഫായാലും ഒക്കെ നമ്മൾ ചെയ്യണത് ഭയങ്കര അതിൻ്റെ ജ്യൂസും എല്ലാം കളഞ്ഞിട്ട്, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വേസ്റ്റ് ചണ്ടിയാണ് നമ്മൾ ഈ കഴിക്കുന്നത്. ഈ ബീഫ് ഡ്രൈ ഫ്രൈ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് കംപ്ലീറ്റ് പോയി. കാരണം നമ്മൾ ആ ജ്യൂസിനെസ് എപ്പോഴും വന്ന് ഫുഡ് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഓരോരുത്തർക്ക് ഓരോ സ്റ്റൈലാണ്, ഓരോ രാജ്യക്കാരുടെ. പക്ഷേ നമ്മളത് ശീലിച്ചു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഡിഫറൻസ്. നമ്മൾ വായിലിടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും ജ്യൂസിനെസ്സും എല്ലാം കൂടി വന്നിട്ട് ഭയങ്കര രസമാണ്. നമ്മുടെ ചിക്കൻ ഇടയ്ക്കൊന്ന് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിമ്മൊന്ന് കൂട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. എല്ലാ സൈഡും നല്ല, ഇപ്പോൾ നമ്മളൊരു 15 to 20 minutes 160 to 150 degrees ഹീറ്റിലാണ് നമ്മളിപ്പോൾ ഇതിനെ. ഇനി നമുക്ക് ഇതിനൊരു ജസ്റ്റ് ആ ഓയിലൊക്കെ ഒന്ന് ഇതാവുന്ന വരാം, ജസ്റ്റ് ഒന്ന് 2 minutes മാറ്റി ഇങ്ങോട്ട് വയ്ക്കാം. ആ ഓയിലൊന്ന് അതിൽ പിടിച്ചോ. ഇനി നമുക്ക് നമ്മുടെ സോസ് ഒന്ന് റീഹീറ്റ് ചെയ്യാം. നമ്മുടെ സോസ് നല്ല തിക്കാണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചിടാം, കുറച്ച് വെള്ളം. ഞാൻ റീഹീറ്റ് ചെയ്യണമുണ്ട്, ഒരു നുള്ളു വെള്ളം. ഈ സോസസ് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കാര്യം എപ്പോഴും ഹൈ ഫ്ലെയിമിൽ നമ്മൾ വയ്ക്കണം. അപ്പോൾ നമ്മുടെ സോസ് ഓൾമോസ്റ്റ് ഹീറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കനെ നമുക്ക് ഈ സോസിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഏത് സമയത്തും വീട്ടിൽ ആര് വന്നാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ചിക്കൻ ലെഗ് ഉണ്ടെങ്കിൽ. നമ്മൾ ചിക്കനെ ബോയിൽ ചെയ്ത് അങ്ങനെ വീട്ടിലാണെങ്കിൽ പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും, അല്ലെങ്കിൽ കുറച്ച് സമയമെടുക്കും കുക്കിംഗ്. അപ്പം നമ്മുടെ ചിക്കൻ ഡ്രം സ്റ്റിക്ക് ഓൾമോസ്റ്റ് ഡണ്ണായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ പ്രസൻറ്റിങ് മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഫ്രഷ്നെസ്, അതാണ് ഈ ഡിഷ് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് അപ്പോൾ കഴിക്കാൻ തോന്നും. അതാണ് ഈ സാധനത്തിൻ്റെ പ്രത്യേകത. ഇതന്നെ നമുക്ക് ബാർബിക്യൂ സോസിലും ചെയ്യാം. ഈ സോസിൽ നിന്നല്ല, ബാർബിക്യൂ സോസും നമുക്ക് റെഡിമെയ്ഡ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതേ മസാല, സാൾട്ട്, പെപ്പർ, കുറച്ച് ചില്ലി, ലെമൺ ജ്യൂസ് നന്നായി മാരിനേറ്റ് ചെയ്യുക, കുറച്ച് നേരം ഫ്രിഡ്ജിൽ വയ്ക്കുക, അരമണിക്കൂർ ഒരു മണിക്കൂർ. സോസും കേത് വേണമെങ്കിൽ, ഇനിയും വെറും ടൊമാറ്റോ സോസാണെങ്കിൽ ടൊമാറ്റോ സോസ് ഏത് ഉപയോഗിച്ചാലും നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ആൻഡ് ചിക്കൻ സ്പൈസി ഡ്രം സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് ഇനി ഇവിടെ സെറ്റ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഗാർണിഷ് തുടങ്ങിയാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ ലെമൺ വയ്ക്കണോ, നിങ്ങൾക്കൊക്കെ ഒനിയനോ എന്തെങ്കിലും, നമ്മുടെ വീട്ടിൽ എന്താ പോലെ. പക്ഷെ നമ്മൾ ഫുഡ് ഓൾവേസ് ഷുഡ് ബി ഗാർണിഷബിൾ ഓൾ ദ ഫുഡ്.
നമ്മുടെ ചിക്കൻ ഡ്രം സ്റ്റിക്ക് സ്വീറ്റ് ആൻഡ് സ്പൈസി റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഉറപ്പാണ് നിങ്ങളിത് ഒരു വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും, കാരണം ഇത് അത്ര ഡെലിഷ്യസ് ആണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഡിഷായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എനിക്ക് ഉറപ്പാണ് നിങ്ങളിത് ട്രൈ ചെയ്യുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നമുക്ക് വീണ്ടും ഒരു അടുത്ത ഡിഷായിട്ട് അടിപൊളിയായിട്ട് വീണ്ടും ഒരു ദിവസം കാണാം. ഓക്കെ, ബൈ.